നിർബന്ധമാണ് പൊന്നുപോരെ. എന്നാൽ അല്ലാഹു തആല ഈ ലോകത്ത് ഒരാളുടെ കാര്യത്തിന് പോലും വസിയ്യത്ത് ചെയ്യാതെ ഇവിടെ വരുന്ന തങ്ങന്മാരോട് നമ്മൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുമ്പോൾ, ഇവിടെ വരുന്ന ഉസ്താദന്മാരോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുമ്പോൾ, കീണപേക്ഷിച്ചുകൊണ്ട് പഠിച്ചവന്റെ ഖുർആൻ എന്റെ പ്രിയപ്പെട്ടവരെ വസിയ്യത്ത് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് വസിയ്യത്ത് ചെയ്യുകയാ ആരുടെ കാര്യത്തിലും അറിയോ നിന്റെ മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യണം പോലെ അവർ തളർന്നു കിടക്കുമ്പോ അവരെ തിരിഞ്ഞു നോക്കാതിരിക്കല്ലേ, അവർ കഷ്ടപ്പെടുമ്പോ അവരുടെ അടുത്ത് ചെല്ലണമടാ. അവരിൽ പണമുണ്ടാകുമ്പോൾ മാത്രമല്ല അവരുടെ സദത്തേക്ക് കടന്നു ചെല്ലേണ്ടത്. പഠിച്ചവരെ, ഇതുപോലത്തെ നൂറുകണക്കായ പ്രഭാഷണ വേദികളിലേക്ക് അബ്ദുൽ കരീം പോയി പോകുമ്പോ എന്തിനാണിത് തെരഞ്ഞെടുത്തതെന്ന് അറിയോ? പാലക്കാട് ജില്ലയുടെ ഒറ്റപ്പാലം എന്ന പ്രദേശത്തേക്ക് ഈ വിനീതന പ്രഭാഷണത്തിന് വേണ്ടി കടന്നു പോയതാ. അവിടെ ഭക്ഷണം കുടിച്ച്, ഭക്ഷണം കുടിച്ച് ഞാനവിടുത്തെ ചാരികസേരിയിലിരിക്കുമ്പോ ഒരു ഉമ്മ കിടന്നു വന്നതാ. എന്നിട്ടോ എന്റെ കാൽപാദത്തിന്റെ താഴ്വരയിൽ ഇരുന്നു കൊണ്ട് ആ ഉമ്മ കരയുകയാ, ആ ഉമ്മ വേദനിക്കുകയാ, പൊട്ടിക്കരയുകയാ. എന്നിട്ടോ പറയുകയാണ്, ഉസ്താദേ എനിക്ക് ജീവിതത്തിലൊരു ആഗ്രഹമില്ല ഉസ്താദേ, എനിക്ക് മരിക്കാനാണ് ആഗ്രഹം ഉസ്താദേ. ഞാൻ ചോദിച്ചു, ഉമ്മ എന്തിനാണ് ഉമ്മ നിങ്ങളെ കരയുന്നത്? ആ സമയത്ത് ആ ഉമ്മ പറയുകയാ, ഉമ്മയോട് ഞാൻ പറഞ്ഞു ബാത്റൂമിലും എ സിയാണ് എന്റെ പ്രിയപ്പെട്ടവരെ, കുളിപ്പറയിൽ പോലും എ സിയാ, കക്കൂസിൽ പോലും എ സിയാ. അങ്ങനെയുള്ള സ്വർഗത്തിന്റെ ഏറ്റവും വലിയ പരദീസകൾ പോലെ നിറഞ്ഞു തുളുമ്പുന്ന കൊട്ടാര സമാനമായ ഒരു വീട് കാണുമ്പോ ഞാൻ ചോദിച്ചു, ഉമ്മ നിങ്ങൾക്ക് ആരോഗ്യമുള്ള മക്കളില്ലേ, ആരോഗ്യമുള്ള മക്കളില്ലേ, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, പരിഭവങ്ങളില്ലല്ലോ. ആ സമയത്ത് ആ ഉമ്മ തന്റെ നെഞ്ചിന്റെ ഭാഗത്ത് കൈവച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഉസ്താദേ ഇന്നെനിക്ക് 70 വർഷമായി ഉസ്താദേ, ഞാൻ ഈ വീട്ടിന്റെ ഈ പ്രിയപ്പെട്ടവരുടെ ഉമ്മയല്ല, ഇവരുടെ ഉമ്മയല്ല ഉസ്താദേ, മറിച്ച് ഞാൻ ആരാണെന്നറിയോ? ഈ വീട്ടിന്റെ വേളക്കാരിയാണ് ഉസ്താദേ, ഈ വീട്ടിന്റെ പരിചാരികയാണ് ഉസ്താദേ. എന്നിട്ടും ആ ഉമ്മയുടെ കനന കണ്ണീർ തുടരുകയാ. ആ ഉമ്മ പറയുകയാണ്, ഞാനൊരു പാവപ്പെട്ട പെണ്ണായിരുന്നു, 16 വയസ്സാകുമ്പോഴേക്കും എന്റെ പ്രിയപ്പെട്ട പിതാവ് നല്ല ഒരു പുതുമണവാളനെ കണ്ടെത്തി എന്നെ കല്യാണം കഴിച്ചു വിട്ടതാ. നല്ല സമ്പന്നമായ ആരോഗ്യത്തോടുകൂടിയുള്ള നല്ല ജീവിതം നയിച്ച് 32 വർഷം പ്രായമാകുമ്പോഴേക്കും, എനിക്ക് 32 പ്രായമാകുമ്പോഴേക്കും എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്നെ അവിടെ നിന്ന് വിട പറഞ്ഞു പോയതാ. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു പിഞ്ഞു വൈദലിനെ സമ്മാനിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ എന്റെ ഭർത്താവ് വിട പറയുമ്പോ, ഉസ്താദേ ആ പ്രിയപ്പെട്ട പിഞ്ചു വൈദലിന് തുണയായി ഇണയായി കുടുംബക്കാരെന്നെ നിർബന്ധിച്ചോ, കല്യാണം കഴിക്കണമെന്ന് എന്നോട് നിർബന്ധിക്കുമ്പോ ഞാൻ പറഞ്ഞു, വേണ്ട എനിക്കത് ആവശ്യമില്ല, എന്റെ പൊന്നുമോനെ രണ്ടാമത്തെ കെട്ട് കെട്ടിയാൽ അവന് നോക്കുമെന്ന് ഉറപ്പെനിക്കില്ല, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ എന്നെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ അങ്ങോട്ട് വരണ്ണവർ വിളിച്ചു വിടുകയാ. അവസാനം എന്റെ ജീവിതം തുടർന്നത് എങ്ങനെയാണെന്നറിയോ? ഏതെങ്കിലും ഒരു വീട്ടിൽ പോയി പാത്രം കഴുകിയിട്ട, പ്രസവിച്ച പെൺമക്കളുടെ വസ്ത്രം കഴുകിയിട്ട, വളരെ ൂടെ ഞാൻ ജീവിച്ചതാ പ്രിയപ്പെട്ട ഉസ്താദേ, അങ്ങനെ എന്റെ പൊന്നുപോലെ വളർത്തി വലുതാക്കിയതാ. എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്നറിയോ? എന്റെ പൊന്നുപോലെ പഠിച്ച് നല്ല ഉന്നത നിലവാരത്തിലൊരു ഉദ്യോഗസ്ഥനമാണെന്നാണ്. എന്നിട്ടോ പിന്നെ പോലും പണം തികയാതിരിക്കുമ്പോ പാരക്കല്ല് പൊട്ടിച്ചുകൊണ്ട്, ആ പാരക്കല്ല് ചുമന്നുകൊണ്ട് പൊന്നുപോലെ ജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ആ പൊന്നുപോലെ ഞാൻ പ്രതീക്ഷിച്ചതിലുപരിയായി ഇറാഖി ഉസ്താദേ, അങ്ങനെയാ പൊന്നുപോലെ നല്ല ജോലി കിട്ടി അവസാനം വിദേശ രാജ്യത്തേക്ക് പറന്നു പോയതാ, രാജ്യത്തേക്ക് പറന്നു പോയതാ. എന്നിട്ടോ നല്ല ജീവിതം നയിച്ച് നല്ല ഒരു വീടുണ്ടാക്കി 2 വർഷം കഴിഞ്ഞു വരുമ്പോ ആ കുഞ്ഞുമോനോട് ഞാൻ പറഞ്ഞു, മോനെ നിനക്കൊരു കല്യാണം കഴിക്കണ്ടേടാ, നിനക്കൊരു
കല്യാണം കഴിക്കണ്ടേടാ, പൊന്നുമോന് സമ്മതിക്കുകയാ. ആ പൊന്നുമോന്റെ സമ്മതത്തോടുകൂടെ നല്ല ഒരു സുന്ദരിയായ പെണ്ണിന് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് ഞാൻ അവിടെ നിന്ന് കെട്ടിച്ചു കൊടുക്കുകയാ. അങ്ങനെ മൂന്ന് മാസം പിന്നിടുമ്പോ ആ പ്രിയപ്പെട്ടവൻ വിദേശ രാജ്യത്തേക്ക് കടന്നുപോയതാ. അമ്മയോട് പറഞ്ഞു, മൂന്ന് മാസം പിന്നിടുമ്പോഴേക്കും ഞാൻ കടന്നു വരാമമ്മ. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും വിദേശ രാജ്യത്തിൽ നിന്ന് നാട്ടിലേക്ക് വന്നതാ. തിരിച്ചു പോകുമ്പോ എന്റെ പൊന്നുമോന് പറഞ്ഞു, അമ്മ ഇനി ഞാൻ വരുന്നത് രണ്ട് മാസങ്ങൾ പിന്നിട്ടിട്ടാണ്, വേദനിക്കല്ലേ വിഷമിക്കല്ലേ. ആ ഉമ്മ പറഞ്ഞു, ഉസ്താദ് ഞാനീ ആ പൊന്നുമോന് കടന്നുപോയി, കേവലം അഞ്ചു മാസം പിന്നിടുമ്പോ എന്റെ വീട്ടിലേക്ക് ഒരു സുപ്രഭാതത്തിൽ പറയാതെ വന്നതാ. ആ പൊന്നുമോന് വന്ന് എന്റെ വീടിന്റെ അകത്തളത്തേക്ക് പ്രവേശിച്ച് ഒരു സലാം പറയാതെ പോലും കടിഞ്ഞുകൂടുമ്പോ എന്റെ മനസ്സിൽ ഒന്നും തോന്നിയില്ല. കാരണം എന്ത്, ഞാൻ ഉന്തുവിറ്റ പൊന്നുമോനാ, കഷ്ടപ്പാടുകൾ സഹിച്ച പൊന്നുമോരാ, എന്റെ പൊന്നുമോൻ എന്റെ കാര്യത്തിൽ എന്നെ നിരാശപ്പെടുത്തിയില്ല എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോന് ഞാനൊന്നും മിണ്ടിയില്ല. രണ്ടു ദിവസവും മൂന്ന് ദിവസവും കഴിയുമ്പോ ആ പൊന്നുമോൻ എന്നെ വിളിച്ചു പറഞ്ഞു, എടീ തള്ള, പ്രിയപ്പെട്ടവള് നീ ഉണ്ടല്ലോ എന്റെ ഭാര്യയെ കുറ്റപ്പെടുത്തിയവളാ, ശകാരിച്ചവളാ, വേദനിപ്പിച്ചവളാ, നോയിപ്പിച്ചവളാ, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണമടി എന്ന് പറഞ്ഞു എന്നെ അവിടെ ഒരുപാട് വേദനിപ്പിച്ചപ്പോ മനസ്സ് പൊട്ടി ആ ഉമ്മ കരയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഉമ്മ പറയുകയാണ്, തുടരുകയാണ്, ഞാനങ്ങനെ ദിവസങ്ങളോളം ആ പൊന്നുമോനോട് വേദനകൾ സഹിച്ച ആ വീട്ടിൽ കടിയുമ്പോ ഒരു ദിവസം എന്റെ പൊന്നുമോനും മരുമകളും പറഞ്ഞു, ഉമ്മ നമ്മൾ ഒരുപാട് ദിവസങ്ങളായില്ല ഈ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, നമുക്കൊന്ന് റെസ്റ്റോറന്റിൽ പോയി വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചാലോ, ഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചാലോ. ഞാൻ സന്തോഷിതളായി, ആ മക്കളുടെ താല്പര്യം ഞാൻ ഏറ്റെടുക്കുകയാ. അവസാനമായി ഞങ്ങള് അവിടെ 9 മണി രാത്രിയാകുമ്പോഴേക്കും എന്റെ പൊന്നുമോന്റെ നല്ല വിലപിടിപ്പുള്ള ഏറ്റവും വലിയ ആതിഥ്യമുള്ള വണ്ടിയിൽ എന്നെ കൊണ്ടുപോവുകയാ. എന്റെ പ്രിയപ്പെട്ട മരുമകളും മുൻസീട്ടിലാ, പ്രിയപ്പെട്ട പൊന്നുമോനും മുൻവശത്താണ്. അങ്ങനെ അവർ കുശലങ്ങള് പറഞ്ഞ് എന്നെയും കൊണ്ടുപോവുകയാ. ഒന്നല്ല രണ്ടല്ല, റെസ്റ്റോറന്റുകൾ കഴിയുമ്പോഴേക്കും എന്റെ പ്രിയപ്പെട്ട മക്കൾ എനിക്ക് ഭക്ഷണം തന്നില്ല, എന്നെ ഒരു ഹോട്ടൽ മുറിയിലേക്ക് പോലും കൊണ്ടുപോയില്ല. അവസാനമായി ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ആ പൊന്നു പ്രിയപ്പെട്ട മരുമകളുടെ വാക്കുകൾ കേട്ട് കേട്ട് ഞാനവിടെ കണ്ണുകൾ ഉറക്കിലാവുകയാ, ഉറക്കിലേക്ക് ഞാൻ മയങ്ങിപ്പോവുകയാ. അവസാനം ഉറക്കുപിടിപെട്ട് ഏകദേശം പാതിരാത്രിയുടെ നിശബ്ദതയിൽ 2 മണി രാത്രിയാകുമ്പോഴേക്കും എന്റെ പൊന്നുമോനെ ോട് വിളിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട ഉമ്മ എന്ന് പറഞ്ഞു വിളിക്കുമ്പോഴേക്കും ഞാൻ സന്തോഷിതലായി. എവിടെയാ റബ്ബേ, എവിടെയാ ഞാൻ കഴിയുന്നതെന്നറിയോ? ആരാരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന വലിയ ഒരു വനാന്തരാളത്തിൽ കൊണ്ടുപോയി എന്റെ പ്രിയപ്പെട്ട മരുമകളും എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനും ഇറക്കിവിട്ടതാ. എന്നിട്ടോ എന്നെ ഇറക്കിവിട്ടവർ പണ്ട് കയറി പോയി ഉസ്താദേ. ആദിരാത്രിയുടെ നിശബ്ദതയിൽ ഞാൻ ഒരുപാട് ആളുകളെ കൂടി വിളിച്ചപ്പോഴും ആരും എന്റെ വിളിയാളത്തിനുത്തരം ചെയ്തില്ല. അവസാനമായി ഈ വീട്ടുകാരാണ് ആ വഴിയോരത്ത് കടന്നു വരുമ്പോ എന്നെ അവിടെ നിന്ന് താങ്ങിപ്പിടിച്ച് ഈ വീട്ടിലേക്ക് എത്തിച്ചത്. ഇങ്ങനെയുള്ള ഒരു ദൗർഭാഗ്യം വെക്കും വരല്ല ഉസ്താദേ. ഏത് സദസ്സിന് പോയാലും പറയണം ഉസ്താദേ, അമ്മ എന്റെ മനസ്സിൽ നിന്ന് കടന്നു വരികയാ. ചെറുപ്പക്കാരാ അകല്ല മോരെ, അങ്ങനെയാവല്ല മോരെ. അല്ലാന്റെ ാണ് പറയുന്നത് എന്റെ ഉമ്മയെ വേദനിപ്പിക്കല്ലേ, എന്റെ വാപ്പയെ വേദനിപ്പിക്കാറുള്ളവരല്ലടാ, അവരെ വിഷമിപ്പിക്കാൻ മാത്രമുള്ളവരല്ലടാ, അവരോട് എതിർത്തിട്ട് സംസാരിക്കാനുള്ളവരല്ലടാ, മറിച്ച് നിന്റെ മാതാപിതാക്കൾക്ക് ഇസാന വസീയത്തിന്റെ ഭാഷയിൽ ഈ ലോകത്തുള്ള ഒരു മനുഷ്യന്റെ കാര്യത്തില് വസീയത്ത് ചെയ്തുകൊണ്ട് ഖുർആനിൽ പറയുകയാ, നിങ്ങൾ ഗുണം ചെയ്യണേ, നിങ്ങൾ ഗുണം ചെയ്യണേ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നന്മ നിറഞ്ഞ ഗുണകാംക്ഷികളായ മക്കളെ ഈ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് നൽകട്ടെ.
എന്തിനാണ്? അള്ളാഹുവിന് വേണ്ടി നന്ദി ചെയ്യണം. പക്ഷേ നമ്മൾ പറഞ്ഞു, കുടിക്കാനുള്ള വെള്ളം, ശ്വസിക്കാനുള്ള വായു, ആരോഗ്യസമ്പന്നമായ മക്കൾ, നല്ല പ്രിയപ്പെട്ട ഭാര്യയെ തന്നു. നമ്മൾ അള്ളാഹുവിന് വേണ്ടി നന്ദി ചെയ്യുന്നത് അതിന്റെ വേണ്ടിയാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ നന്ദി ചെയ്യണം. അള്ളാഹുവിനോട് തുല്യമായിട്ടാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ? നിന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കണോ? നിന്റെ മാതാപിതാക്കൾക്ക് നീ ഗുണകാംക്ഷിയാവണം. നിന്റെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കണോ? നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്ദി ചെയ്യണം. എന്തിനാണ്? ഒന്നാമത്തെ കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാവപ്പെട്ട ഉമ്മ നിന്നെ ഗർഭം ചുമന്നില്ലേ? വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും നൊമ്പരങ്ങളും സഹിച്ചിട്ടും എന്റെ പ്രിയപ്പെട്ടവരെ ലോകത്തുള്ളാഹു ആ ഭാഗ്യം കൊടുത്തിട്ടില്ല. അറിയോ, നിന്റെ ഉമ്മ നിന്നെ ഗർഭം ചുമന്നത് പ്രയാസങ്ങളും വേദനകളും നൊമ്പരങ്ങളും വിഷമങ്ങളും സഹിച്ചിട്ട. ഞാൻ ചോദിക്കട്ടെ, ഈ സദസ്സിലുള്ളവരോട്, നമ്മളിന്ന് എത്ര, ഇന്ന് ഞാൻ ഏകദേശം 80 മുകളിലുണ്ട് കിലോ. നിങ്ങൾ എത്രയുണ്ട്? ഏകദേശം 45, 55, 65, 75. ഇതുപോലെയാണ് നിങ്ങൾ ഈ ലോകത്തിലേക്ക് വന്നത് എന്ന് പറഞ്ഞവന്മാരെ, ആണോ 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 എന്തേ മിണ്ടാതിരിക്കുന്നത്? ആണോ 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 പറഞ്ഞ മനുഷ്യന്മാരാണോ ആണോ ഇതുപോലെ വന്ന ആൾ ഒരാളുണ്ടെങ്കിൽ എന്നപ്പോളെ കൊല്ലും. ഇത് ചെയ്താണ് അല്ല, ഇത് മനുഷ്യനല്ല എന്ന് വിചാരിച്ചാൽ അപ്പോളെ കൊല്ലും. ഇതുപോലെ ആരും വന്നിട്ടില്ല.